അപ്പോൾ ഈ രീതിയിലാണ് ഇങ്ങനെ 4 ഭാഗത്തായിട്ട് നമ്മൾ ഒട്ടി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഇളക്കി മാറ്റണം. അപ്പോൾ ഈ ഒരു മിററിലാണ് ഞാൻ LED ഫിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു പ്ലൈവുഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലൈവുഡ് നമുക്ക് ഈ കണ്ണാടിയുടെ വലുപ്പത്തിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണം. ഞാനിത് 2 ലെയറായിട്ടാണ് ഈ പ്ലൈവുഡ് ഞാൻ കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൻ്റെ തിക്നെസ് കുറവാണ്. അപ്പോൾ നമുക്ക് LED ബൾബിൻ്റെ സ്ട്രിപ്പ് ഒട്ടിക്കാനായിട്ടുള്ള ആ ഒരു വീതി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡബിൾ ലെയറിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലത്തെ 2 പീസാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ 2 പീസ് നമുക്ക് പരസ്പരം നമുക്ക് ഒട്ടിക്കണം. അതിന് ഞാനിവിടെ എറാൾഡേറ്റ് എടുത്തിട്ടുണ്ട്. എറാൾഡേറ്റ് 2 ട്യൂബാണ്, അത് ചെറിയ 2 ട്യൂബാണ്. അത് രണ്ടും കൂടി നമ്മൾ നന്നായി മിക്സ് ചെയ്യാം. ഒരു ടൈലിൻ്റെ പുറത്ത് വെച്ചിട്ട് ഞാനത് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള എറാൾഡേറ്റ് നമ്മൾ ഇതിൻ്റെ സർഫസ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിതിനകത്ത് ഇത് ചെയ്ത് കൊടുക്കണം, അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ 2 ഇതിൻ്റെയും പ്ലൈവുഡിൻ്റെയും ഇരുവശങ്ങളിലായിട്ട് നമ്മൾ, അതായത് ഒട്ടിക്കുന്ന ആ ഭാഗത്തായിട്ട് 2ൻ്റെയും നമ്മൾ എറാൾഡേറ്റ് ഇതേപോലെ നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് രണ്ടും പരസ്പരം നമ്മൾ ഒട്ടിക്കുക. എന്നിട്ടത് കുറച്ച് സമയം ഏകദേശം ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് ഒട്ടും. ഈ ഫ്രണ്ട്സ്, നമുക്കിത് ഈ നമ്മുടെ പഴയ കണ്ണാടിയുടെ പുറകിലുണ്ടായിരുന്ന ആണിയിൽ കൊളുത്തിട്ടാണ് ഉണ്ടായിരുന്ന ഒരു കൊളുത്തായിരുന്നു. ആ കൊളുത്ത് എറാൾഡേറ്റ് വെച്ച് ഇതുപോലെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പതുക്കെ ഞാൻ ഇതുപോലെ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയിട്ട് പതുക്കെ റിമൂവ് ചെയ്തെടുക്കുമായിരുന്നു. സൂക്ഷിച്ച് ചെയ്യണം. ചിലപ്പോൾ ബലം പ്രയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ആ മിറർ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഒട്ടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പ്ലൈവുഡ് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഈ കണ്ണാടിയിലേക്ക് നമ്മളിനി ഒട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ആ ഒരു ഭാഗം ഞാൻ നന്നായി ക്ലീൻ ചെയ്തിട്ട് വീണ്ടും എറാൾഡേറ്റ് ഇതിനകത്ത് ഞാൻ അപ്ലൈ ചെയ്യാണ്. സെയിമും നമ്മളതുപോലെ തന്നെ മിററിൻ്റെ ആ ഒരു മറുഭാഗത്ത് നമ്മൾ എറാൾഡേറ്റ് ഒട്ടിച്ചിട്ട് നമ്മളിതേപോലെ ആ പ്ലൈവുഡ് നമ്മളതിൻ്റെ മുകളിൽ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം നമ്മളതിനെ ഡ്രൈ ആവാനായിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുക്കുക. 1 മണിക്കൂർ ആകുമ്പോഴേക്കൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കാണുന്ന ആ ഒരു വാളിൽ ഹാങ് ചെയ്യുന്ന ആ ഒരു കുളത്തുണ്ടല്ലോ, ആ കുളത്തോട് നമുക്ക് ഇതിനകത്ത് ഫിക്സ് ചെയ്യണം. അപ്പോൾ 2 ഭാഗത്തും ഞാൻ അതിൻ്റെ അളവ് എടുത്തിട്ട് ഞാനത് എറാൾഡേറ്റ് വെച്ചിട്ട് തന്നെ ഞാനത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതും ഇതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് LED സ്ട്രിപ്പുകൾ ഈ ഭാഗത്ത് 4 ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് LED നമുക്ക് എടുക്കാം. നമ്മൾ ഈ LED സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഡബിൾ ടേപ്പ് നമ്മൾ 4 സൈഡിൽ നമ്മൾ ഇത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ LED സ്ട്രിപ്പ് നമ്മൾ ഒട്ടിച്ച് ഫിക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ 4 സൈഡിൽ നമ്മൾ ഈ ഡബിൾ ടേപ്പ് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇളകി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം LED-യിലും പശയുള്ളതാണ് 1 സൈഡ്. അപ്പോൾ ഇതിൻ്റെ പശയും കൂടി ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബലം കിട്ടും നമുക്ക്. ഞാനിതിനായിട്ട് LED സ്ട്രിപ്പുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ LED സ്ട്രിപ്പിൻ്റെ 1 സൈഡ് നമുക്ക് സോൾഡർ ചെയ്യണം. അതിൻ്റെ LED സ്ട്രിപ്പിൻ്റെ അഡാപ്റ്ററായിട്ട് 12 വോൾട്ട് അഡാപ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഡാപ്റ്ററും അതിൻ്റെ വയറുമായിട്ട് ഔട്ട്ലെറ്റ് ഇൻലെറ്റ് വയറുമായിട്ട് നമ്മൾ LED സ്ട്രിപ്പ് നമ്മൾ ജോയിൻ ചെയ്യണം. ഓക്കെ, നമ്മുടെ LED സ്ട്രിപ്പുകൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് 4 വയർ നമുക്ക് ഒട്ടിച്ചിങ്ങനെ കൊടുക്കാം. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ എൻഡിൽ വരുന്ന വയർ നമുക്ക് അഡാപ്റ്ററായിട്ട് നമുക്ക് കണക്ട് ചെയ്യണം. അതാണ് നമ്മുടെ ഇൻപുട്ട്.
12 വോൾട്ടിൽ നമ്മൾ ഇതേപോലെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ അഡാപ്റ്ററിനകത്ത് നമുക്ക് 12 വോൾട്ടിൻ്റെ അവിടെ നമുക്ക് പ്ലസും മൈനസും ഉണ്ട്. അതിനകത്ത് ആ പ്ലസും മൈനസ് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. LED-യുടെ പ്ലസും മൈനസായിട്ട് അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും സ്ട്രിപ്പിനകത്ത്. ആ സ്ട്രിപ്പിൽ ഇത് കറക്റ്റുള്ള മാർക്ക് ചെയ്ത് വയറായിട്ട് നമ്മൾ ഇതിനകത്ത് കറക്റ്റ് ജോയിൻ ചെയ്താൽ മതി. 220 വാട്ട്സിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ കറണ്ട് അതായത് സപ്ലൈ കൊടുക്കാനുള്ള ആ ഒരു വയർ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കണക്ഷൻ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെയാണ്. LED സ്ട്രിപ്പെല്ലാം ഓക്കെയാണ്. എല്ലാം കറക്റ്റായിട്ട് എല്ലാ ബൾബുകളെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയയിൽ നമുക്കിത് ഫിക്സ് ചെയ്യാം. അടുത്തത് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ LED മിറർ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കണക്ഷനും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ നമുക്ക് അവിടെ കിട്ടുന്നത്. LED ആ ബൾബ് നമ്മൾ പ്രകാശിപ്പിക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ആ ഒരു ടൈലിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ കാരണം നല്ലൊരു ആംബിയൻസാണ് അവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ തുച്ഛമായ രീതിയിൽ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന സംഭവം മാത്രമേ ഉള്ളൂ. അതിന് എറാൾഡേറ്റും പിന്നെ LED സ്ട്രിപ്പിൻ്റെയും പൈസയുടെ ആ ഒരു ചിലവ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടേക്ക് കെയർ.